Hi, welcome back to my channel. In this video, we have an outing video and shopping video. ശരിക്കും ഈ ഒരു ഈവനിങ് ടൈമിൽ നമ്മൾ പോകുമ്പം ഈ ഒരു വീഡിയോസ് ഒക്കെ ക്യാപ്ചർ ചെയ്യുമ്പോൾ പ്രത്യേക ഭംഗിയാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യൂസിൽ കാണാൻ പറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ ഈവനിങ് ഒക്കെ അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ കാണുന്ന ആ ഒരു ഷോപ്പ് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഒരു ഈരാറ്റുപേട്ട പാല ആ ഒരു ഏരിയയിലൊക്കെ ഉള്ള മിക്കവർക്കും അറിയാം വുഡ്ലാൻഡ് എന്ന് പറഞ്ഞ ആ ഒരു ഫർണിച്ചർ മാർട്ടാണ് അപ്പോൾ ഇതാണ് വുഡ്ലാൻഡിൻ്റെ ആ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ അപ്പോൾ ഈവനിങ് ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് അത്യാവശ്യം നല്ല രസമാണ് ആ ഒരു ഷോപ്പിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്തറിയാനൊക്കെ പറ്റും ആദ്യം നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് അപ്പം ഞങ്ങൾ വലിയ പ്ലാനിങ് ഒന്നും ഇല്ല അങ്ങനെ വെറുതെ ഇരുന്നപ്പം എല്ലാവർക്കും കുഴിമന്ത് കഴിക്കാൻ തോന്നിയിട്ട് അങ്ങനെ പോയി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ന് വാങ്ങുന്ന ആ ഒരു ഷോപ്പിൽ പോയപ്പം അവിടെ ആ ഒരു ഷോപ്പിൻ്റെ എന്തോ പണിയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് അവർ ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഇല്ല ഫുള്ള് റിന്യൂ ചെയ്യുകയാണ് അപ്പോൾ ആ ഒരു ഷോപ്പ് റിന്യൂ ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ അവർ ആ ഒരു ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ സപ്ലൈയും കാര്യങ്ങളൊക്കെ ഉള്ളെന്നാണ് പറഞ്ഞത് സോ അതുകൊണ്ട് അവിടുന്ന് തിരിച്ച് വേറൊരു ഷോപ്പിൽ വന്ന് വാങ്ങുകയാണ് ചെയ്തത് അങ്ങനെ നമ്മുടെ ആ ഒരു ഫുഡ് ഐറ്റം നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ട് മോറിലേക്കാണ് പോകുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും മഴ പെയ്യുന്ന കാര്യം ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിരുന്നു നന്നായിട്ട് തകർത്തങ്ങ് മഴ പെയ്യുകയാണ് ഗ്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നല്ല രീതിക്ക് മിസ്റ്റ് പിടിക്കുന്നുണ്ട് ഈ ഒരു മഴ പെയ്തിട്ട് ആ ഒരു മഴയുടെ ശക്തി നിങ്ങൾക്ക് എന്തുമാത്രം ഉണ്ടെന്ന് അറിയാൻ പറ്റും അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയൊക്കെ പെയ്യുകയാണ് അങ്ങനെ ഫൈനലി നമ്മൾ മോറിലേക്ക് പോകുന്ന വഴി നിങ്ങൾക്ക് ഇവിടെ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പൊക്കെ കാണാൻ പറ്റും അങ്ങനെ നമ്മൾ പോയി മോറിൻ്റെ ആ ഒരു മാർട്ട് അല്ലെങ്കിൽ സൂപ്പർ മാർട്ടിലേക്ക് എത്താറായിട്ടുണ്ട് ഇനി കുറച്ചൊരു ഡിസ്റ്റൻസും കാര്യങ്ങളും ഉള്ളൂ ഇപ്പം തന്നെ നമ്മൾ മോറിലേക്ക് എത്തുന്നതായിരിക്കും അങ്ങനെ നമ്മൾ മോറിലേക്ക് എത്തിയിട്ടുണ്ട് അപ്പോൾ ഇവിടെ സ്നാക്സ് ഒക്കെ വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പോയത് ഫൗണ്ടേഷൻ വിത്ത് ക്ലേയുടെയാണ് ഇതെനിക്ക് എന്നെ അയ്യോ റീൽസ് ആയിട്ട് പിടിക്കല്ലേ കിഡ്നി മേബിലിൻ കിഡ്നി നോർമൽ ടു ഓയിലി SPF 22 ഷെയ്ഡ് നാച്ചുറൽ ബീജ് കണ്ടൂർ പൗഡർ ഹെവൻ്റെ ഒക്കെ ഐക്കോണിക്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ തന്നെ വെച്ചിട്ടുണ്ട് സാരമില്ല നീ അത് വാങ്ങിച്ചോ എന്താണേലും നമുക്ക് എടുക്കാം എക്സ്പേർട്ട് എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ സ്നാക്സൊക്കെ വാങ്ങാമെന്ന് ഉള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ മോറിൽ കയറിയത് അത്യാവശ്യം നല്ല രീതിക്ക് ഓഫേഴ്സ് ഉണ്ടായിരുന്നു അതായത് നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫർ എന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു പക്ഷെ അവർ ഞങ്ങളുടെ അടുത്തുനിന്ന് രണ്ട് ബിസ്ക്കറ്റിൻ്റെയും പ്രൈസ് വാങ്ങി അപ്പോൾ അവർ 100 രൂപയ്ക്കൊക്കെയാണ് അത്യാവശ്യം ഓഫേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബിസ്ക്കറ്റും ചോക്ലേറ്റ്സൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച് പോയെങ്കിലും ഫസ്റ്റ് തന്നെ പോയ ആ ഒരു പാർട്ട് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്യൂട്ടി പ്രൊഡക്ട്സ് അതായത് ക്രീംസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ആ ഒരു ഏരിയയിലേക്കാണ് ഞാൻ ഫസ്റ്റ്ലി തന്നെ പോയത് ചില തിങ്സിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ നമ്മൾ നന്നായിട്ട് തിരഞ്ഞെടുക്കണം അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഹോർലിക്സ് ബൂസ്റ്റ് അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത് അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ആണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും 133 രൂപയുടെ ആ ഒരു റൈറ്റിങ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ബോൾഡായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് സോ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ നോക്കി തന്നെ തിങ്സ് വാങ്ങാൻ പറ്റും
സ്നാക്സോ അല്ലെങ്കിൽ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വാങ്ങണമെന്ന് വിചാരിച്ച് ആ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് കയറിയത്. പക്ഷെ നമ്മുടെ ഗേൾസിന്റെ കാര്യം അറിയാമല്ലോ, നമ്മൾ എവിടെ കയറിയാലും ആ ഒരു ബ്യൂട്ടി പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മെല്ലെ അങ്ങോട്ടേക്ക് ഒന്ന് പോകും. നമ്മുടെ റോസ് ഗ്ലോ അതായത് ഫേസ് ക്ലെൻസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടോണറൊക്കെ ഗുൾബാരിയുടെ ഒക്കെ 75 രൂപയ്ക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ബയോട്ടിക്സിന്റെ ഒക്കെ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വേണ്ടത് സൺസ്ക്രീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ 3 ക്രീംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതായത് പോൺസിൻ്റെ വൈറ്റനിങ് ക്രീം, അത് 1 വീക്ക് നമ്മൾ യൂസ് ചെയ്താൽ ആ ഒരു വൈറ്റനിങ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. സോ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ ഫിറ്റ്മീയുടെ ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു, എനിക്ക് വാങ്ങണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫൗണ്ടേഷൻ ഞാൻ അൺഫോർച്ചുനേറ്റ്ലി വാങ്ങിച്ചില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോൾ വാങ്ങാം എന്നൊക്കെ വിചാരിച്ചു. നമ്മൾ ചിന്തിച്ചതിനേക്കാളും ഒരുപാട് ക്യാഷ് ആയി കേട്ടോ, അതുകൊണ്ടാണ് മെയിൻലി നമ്മൾ ആ ഒരു തിങ്സ് ഒന്നും പർച്ചേസ് ചെയ്യാവുന്നത്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിയത്. ഓൾറെഡി ഫൗണ്ടേഷൻ വീട്ടിലുണ്ട്, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് അങ്ങനെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങാതിരുന്നത്. പിന്നെ നമ്മുടെ പോൺസിൻ്റെ ഫേസ് വാഷ് അല്ല സോറി സൺസ്ക്രീനാണ് ഞാൻ മെയിൻലി നോക്കിയത്. പക്ഷേ ലോട്ടസിൻ്റെ സൺസ്ക്രീനാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. ലോട്ടസ് അത്യാവശ്യം കുഴപ്പമില്ല, SPF 40 ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് വാങ്ങിച്ച് നോക്കാം എന്നുള്ള രീതിക്ക് വാങ്ങുമായിരുന്നു. ഏകദേശം ഒരു 290 something rupees എങ്ങാണ്ടാണ് ലോട്ടസിൻ്റെ ആ ഒരു സൺസ്ക്രീന്. പിന്നെ എവർ യൂത്തിൻ്റെ പീൽ ഓഫ് അതായത് ഗോൾഡൻ പീൽ ഓഫ് മാസ്ക് ആണ് ഞാൻ വാങ്ങിച്ചത്. ആ ഒരു ക്രീം അല്ലെങ്കിൽ ഒരു പേസ്റ്റൽ രീതിക്ക് നമുക്ക് ആ ഒരു ട്യൂബിൽ കിട്ടുന്ന രീതിക്കുള്ള ആ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള എവർ യൂത്തിൻ്റെ പീൽ ഓഫ് ആണ് വാങ്ങിച്ചത്. അത്യാവശ്യം ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പം നല്ലതാണ്. അപ്പം 3 ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കി, നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി ഫസ്റ്റ് യൂസിൽ തന്നെ. അപ്പോൾ കറക്റ്റ് നന്നായിട്ട് ഒരു 7 days 6 days എടുത്തിട്ടാണല്ലേ ആ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. സോ അങ്ങനെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അപ്പോൾ ഇവിടെ ഈ ഒരു പീനട്ട് ചോക്ലേറ്റിനൊക്കെ 500 രൂപയുടെയൊക്കെ 300 രൂപയ്ക്കൊക്കെ കിട്ടും. അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ ടീ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ചോക്ലേറ്റ് ആയിട്ട് മഞ്ചിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. 100 രൂപയുടെ ആ ഒരു പാക്കിന് 80 രൂപ എങ്ങാണ്ടായിരുന്നു. സോ മഞ്ചിൻ്റെ ഒരു ബിഗ് പാക്ക് വാങ്ങി. പിന്നെ ഹോളിക്സ് അങ്ങനത്തെ തിങ്സ് ഒക്കെയാണ്. പിന്നെ ബിസ്ക്കറ്റ്, അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റിന് അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. വലിയ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഇവിടെ ഈ കാണുന്ന ആ ഒരു ബിസ്ക്കറ്റാണ് എനിക്ക് തോന്നുന്നു ന്യൂട്രി സംതിങ് അങ്ങനെ എങ്ങാണ്ടുമാണ് പേര്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ടോട്ടലി ഓഫേഴ്സ് ഉണ്ടായിട്ടും നമുക്ക് 1096 രൂപയാണ് മോറിൽ ഫുള്ളി ആയ എമൗണ്ട്. അപ്പോൾ അത്രയും രൂപ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ കയറി പൊട്ടിച്ചു കളഞ്ഞു. പിന്നെ ക്രീംസും കാര്യങ്ങളൊക്കെ എന്താണേലും വേണ്ട കാര്യങ്ങളാണ്, സോ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ലോട്ടി ചോക്കോപ്പിയുടെ നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റിനൊക്കെ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ചീസ് കുർക്കുര ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ തിങ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ നമ്മുടെ തിങ്സും പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എനിവേ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ ചാനൽ. താങ്ക് യു.